എല്ലാ കൂട്ടുകാർക്കും പിക്യു ചാനലിലേക്ക് സ്വാഗതം. വായന ദിന പ്രസംഗ വീഡിയോയാണിത്. കൂട്ടുകാർക്ക് നല്ലൊരു അടിപൊളി വായന ദിന പ്രസംഗമാണ് ഞാൻ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻസിൽ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ജൂൺ 20 നമ്മളൊരു വായനദിന ക്വിസ് ഓൺലൈൻ വായനദിന ക്വിസ് നടത്തുന്നുണ്ട്. ഒന്നാം സമ്മാനം 301 രൂപയാണ്. LP UP വിഭാഗവും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗവും രണ്ട് സെക്ഷനായി നടത്തുന്നത്. കൂട്ടുകാർ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ആനിസദസ്സിനെ വന്ദനം. വെളിച്ചം നിറഞ്ഞു നിൽക്കുന്നിടത്തേക്ക് ഇരുട്ട് കയറി വരുന്നില്ല എന്ന് കേട്ടിട്ടില്ലേ? മനുഷ്യൻ്റെ മനസ്സിൽ പ്രകാശമുണ്ടെങ്കിൽ അവിടെയും ഇരുൾ പ്രവേശിക്കുന്നില്ല എന്ന് തീർച്ചയാണ്. വായനയിൽ നിന്നുള്ള അറിവാണ് മനസ്സിൽ പ്രകാശിച്ചു നിൽക്കുക. പുസ്തകങ്ങളെ ഗുരുവായും വഴികാട്ടിയായും നമ്മൾ സങ്കല്പിച്ചു വരുന്നു. ഈ ഗുരുക്കന്മാർ നമുക്ക് തരുന്ന അറിവുകൾക്ക് അറ്റമില്ല. പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ അറിവുകൾ നമ്മളെ കൊണ്ടുചെന്നെത്തുകയാണ് ചെയ്യുന്നത്. അറിവുകളും അനുഭവങ്ങളും നിറഞ്ഞ എത്രയെടുത്താലും തീരാത്ത പവിഴമണികളാണ് പുസ്തകങ്ങൾ നമുക്ക് നൽകുന്നത്. വായിച്ചാൽ വിളയും, ഇല്ലെങ്കിൽ വളയും എന്നാണ് കുഞ്ഞുണ്ണി മാഷ് എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ചരിത്രം, ശാസ്ത്രം, പൊതുവിജ്ഞാനം എന്നിങ്ങനെയുള്ള മേഖലകളിലെ പുസ്തകങ്ങൾ നമ്മൾ തേടിപ്പിടിച്ചു വായിക്കണം. മഹാന്മാരായ ചരിത്രകാരന്മാർ, ശാസ്ത്രജ്ഞർ, ചിന്തകർ, സാംസ്കാരിക നായകർ എന്നിവരുടെ ആത്മകഥകളും ജീവചരിത്രങ്ങളും എത്ര വായിച്ചാലും അധികമാവുന്നില്ല. ആത്മകഥപരമായ നോവലുകൾ, കഥകൾ, നാടകങ്ങൾ മുതലായവ ഉത്സാഹത്തോടെ നമുക്ക് വായിക്കാനാവുമല്ലോ. പുതിയ അറിവുകൾ നമ്മളെ അറിയാതെ നമ്മെ തേടിയെത്തുകയാണ് അപ്പോഴെല്ലാം. വായനയെ ജനകീയമാക്കാനും പുസ്തകങ്ങളെ ചങ്ങാതിമാരാക്കാനും ഓരോ മുക്കിലും മൂലയിലും സഞ്ചരിച്ച PN പണിക്കരുടെ ചരമദിനമാണ് വായനദിനമായി സംസ്ഥാനത്ത് ആചരിക്കുന്നത്. ഗ്രന്ഥശാലകളുടെ കൂട്ടായ്മയായ കേരള ഗ്രന്ഥശാല സംഘത്തിനു വേണ്ടി PN പണിക്കർ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ വലുതായിരുന്നു. വായനയുടെ ഗൗരവവും ആവശ്യകതയും വിദ്യാലയങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഓരോ വർഷവും സ്കൂൾ തുറന്ന് 3-ാമത്തെയാഴ്ച വായനവാരം കൊണ്ടാടാൻ നിഷ്കർഷിക്കപ്പെടുന്നത്. തിരക്കുകളും പഠന പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിലും ദിവസവും ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും വായനയ്ക്ക് വേണ്ടി നീക്കിവെക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ വായനാ ദിനത്തിനുണ്ട്. വായന മാത്രം പോരാ, വായിച്ചറിഞ്ഞതിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ കുറിച്ചു വയ്ക്കുകയും ഇടയ്ക്കിടെ അവ എടുത്ത് ഓർമ്മ പുതുക്കുകയും വേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.